അത് ഞാനൊന്ന് നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കാം. ഹരിത കേരളം ഇത് സഹ്യനിൽ തലവെച്ചുറങ്ങുന്ന കൊച്ചു കേരളം. നദികളും പുഴകളും ഇടവിട്ടൊഴുകുന്ന പ്രകൃതി രമണീയ വാസഭൂമി, എന്റെ പ്രകൃതി രമണീയ വാസഭൂമി. ഇഷ്ടമാണെന്നും എനിക്കെന്റെ ഗ്രാമത്തിൻ പച്ചപ്പു കണ്ടുടർന്നിടാൻ. കോടമഞ്ഞൊരു സാരി തലപ്പു പോൽ ആകാശമാകെ പരന്നിരുന്നു. സൂചി മുന കൊണ്ട് കുത്തി നോവിക്കുന്നു പച്ച തണുപ്പിൻ ഹൃദയരാഗം. മാമരച്ചില്ലകൾ കൈവീശി നമ്മോട് ആലിംഗനത്തിനായി കാത്തിരിപ്പു. ഇന്നലെ നട്ട മരത്തിൻ ചില്ലകൾ ഇന്നു വളർന്നു തണൽ മരമായി. വിശ്രമിക്കാനെന്നും ആ വഴിപോക്കർക്ക് എന്തൊരാശ്വാസം ആ മരങ്ങൾ. ഇന്നു കുളിരേകും ആ മരക്കൂട്ടങ്ങൾ നാളത്തെ ജീവന്റെ ജീവവായു. മറ്റൊരു പച്ചത്തുരുത്തിനായി നമ്മൾക്ക് പച്ചഗ്രഹം ഈ ഭൂമി മാത്രം. മറ്റൊരു പച്ചത്തുരുത്തില്ല നമ്മൾക്ക് പച്ചഗ്രഹം ഈ ഭൂമി മാത്രം. അമ്മയാം ഈ ഭൂമി എന്ന ഗ്രഹത്തിനെ എത്ര കണ്ടങ്ങു നാം സ്നേഹിച്ചുവോ. ആർത്തിമൂത്തെല്ലാം തച്ചു തകർത്ത് മൂല്യങ്ങളെല്ലാം പണച്ചാക്കിലാക്കി അമ്മ ഗ്രഹമാമി പച്ചപ്പിനെ നമ്മൾ മറ്റൊരു ഉഷ്ണഗോളമാക്കും. നദികൾ വറ്റുന്നു, പുഴകൾ വറ്റുന്നു, മരണശിക്ഷയായി തീ മഴകൾ പെയ്യുന്നു. നദികൾ വറ്റുന്നു, പുഴകൾ വറ്റുന്നു, മരണശിക്ഷയായി തീ മഴകൾ പെയ്യുന്നു. വിണ്ടുകീറുന്നൊരൊടുക്കത്തെ ദാഹത്തെ ഒരു കുടത്തിൽ നാം പിടിച്ചു വച്ചു. നദികൾ വറ്റുമ്പോൾ, പുഴകൾ വറ്റുമ്പോൾ അറിയാതെ പറയുന്നു നമ്മൾ, ഇവിടെ ദാരിദ്ര്യത്തിന് വിത്തുപാകുന്നവർ പട്ടിണി കൊയ്തു വയ്ക്കുന്നു. ഒരു ദിവസം വരും ഈ മഹാപ്രപഞ്ചത്തിൻ മതിലുകൾ തകരും. ഒരു ദിവസം വരും ഈ മഹാപ്രപഞ്ചത്തിൻ മതിലുകൾ തകരും. അന്യമായി നമുക്കൊന്നും ബാക്കിയുണ്ടാകില്ല. ദൈന്യത നിറഞ്ഞ മുഖമുണ്ടാകില്ല, ജയമുണ്ടാകില്ല. വിഷവിത്തുക്കൾക്ക് കുരുക്കുവാൻ ഇടമുണ്ടാകില്ല. ഈ വർണ്ണ പ്രപഞ്ച മധു അകന്നു പോകും. അതുവരെ യാത്ര തുടരുക.